Hare Hare Krishna. Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare Krishna, Krishna Krishna. Hare Krishna. Hare Krishna. ലെവൽ 3 നമ്മുടെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്ക് വേണ്ടി നമുക്ക് ഈ ക്ലാസ് എന്താണ് ലെവൽ 3യിലെ ക്ലാസ് എന്ന് പറയാം. ഇപ്പൊ ലെവൽ 3യിലെ ക്ലാസ്സില് എന്റെ ക്യാമറ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, ഇപ്പൊ ലെവൽ 3 ക്ലാസ്സില് നമുക്ക് 3 പുസ്തകങ്ങളാണ് പഠിക്കാനുള്ളത്. ഉപദേശാമൃതം, രണ്ടാമത്തത് ഈശോപനിഷത്ത്, പിന്നെ ഭക്തി രസാമൃത സിന്ധു. ഈ 3 പുസ്തകങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോ ഉപദേശാമൃതമാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. ഉപദേശാമൃതം, പിന്നെ ഈശോപനിഷത്ത്. ഉപദേശാമൃതം കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഈശോപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യും. ഈശോപനിഷത്ത് കഴിഞ്ഞാൽ ഭക്തി രസാമൃത സിന്ധു. ഈ 3 പുസ്തകങ്ങൾ വാങ്ങിക്കുന്നത് ഇതിന്റെ മലയാളം ഇസ്കോൺ മാംഗ്ലൂരിൽ കിട്ടില്ല. അപ്പോ ഇസ്കോൺ ട്രിവാൻഡ്രം ആയിട്ട് കണക്ട് ചെയ്ത് അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഈ 3 പുസ്തകങ്ങൾ വാങ്ങിക്കണം. പിന്നെ ഈ ലെവലില് നമുക്ക് അസൈൻമെന്റും അതുപോലെ പ്രസന്റേഷനും ഉണ്ട്. ഈ അസൈൻമെന്റും പ്രസന്റേഷനും നിങ്ങൾ ലെവൽ 2 എല്ലാം പഠിച്ചല്ലോ ഭഗവത്ഗീതയില്. അപ്പൊ ഭഗവത്ഗീതയില് റിലേറ്റ് ചെയ്തിട്ടുള്ള അസൈൻമെന്റും പ്രസന്റേഷനുമാണ്. നമ്മളിപ്പോ പഠിക്കുന്ന ഈശോപനിഷത്ത്, ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, ഈ 3 പുസ്തകങ്ങളെ ബേസ് ചെയ്തല്ല അസൈൻമെന്റ്. ഈ 3 പുസ്തകങ്ങളുടെ അസൈൻമെന്റും പ്രസന്റേഷനും ഒന്നും ഇല്ല. പിന്നെ അറ്റൻഡൻസ് ഉണ്ട്. അപ്പം പ്രസന്റേഷൻ നമ്മുടെ ഈ 3 പുസ്തകം കഴിഞ്ഞാലാണ് പ്രസന്റേഷൻ. അത് ക്വസ്റ്റ്യൻസ് എല്ലാം ഭഗവത്ഗീതയിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും തരിക. അപ്പൊ കഴിഞ്ഞ ബാച്ചിലെ 2 പേരുടെ പ്രസന്റ് ചെയ്യാനുണ്ട്. അപ്പം നാളെ ആയിരിക്കും നമ്മൾ ആ പ്രസന്റേഷൻ വെക്കുന്നത്. മാതാജി ജോയിൻ ചെയ്തിട്ടുണ്ടോ? സിന്ധു മാതാജി ഉണ്ടല്ലേ? ഹരേ കൃഷ്ണ മാതാജി. നാളെയാണോ വായിക്കേണ്ടത്? ഇന്ന് മിക്കവാറും സമയം കിട്ടില്ല മാതാജി. ഇന്നത്തെ ലെവൽ 1 ശരി. അപ്പൊ നാളെ വായിക്കാം. അപ്പോ നിങ്ങൾക്ക് നാളെ ജോയിൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ പ്രസന്റേഷൻ ചെയ്യുന്നതെന്നൊരു ഐഡിയ കിട്ടും. നാളെ നമുക്ക് ഈ കഴിഞ്ഞ ബാച്ചിലെ ആൾക്കാരുടെ പ്രസന്റേഷനോ ഒരു ഫൈനൽ കുറച്ച് 2-3 പേരുടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തീരും. അപ്പൊ ഇന്ന് നമ്മള് ഉപദേശാമൃതം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം. ഡൗട്ട് ഇല്ലല്ലോ അല്ലെ? പറഞ്ഞതില് നമ്മൾ ഫോളോ ചെയ്യുന്ന പുസ്തകം ഏതാന്ന് മനസ്സിലായല്ലോ. 3 പുസ്തകങ്ങളാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പ്രസന്റേഷൻ കാണും. ആഴ്ചയിൽ 2 ദിവസമാണ് ക്ലാസ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും 7:15 വെച്ചിരിക്കുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമുക്ക് തരാം. എന്താണ് ഉപദേശാമൃതം, അതുപോലെ ഭക്തിരസാമൃത സിന്ധു, ഇത് ആരാണ് രചിച്ചതെന്ന് പറഞ്ഞാൽ അത് നമുക്കതൊന്ന് നോക്കാം. ഇത് ഉപദേശാമൃതം നമുക്ക് രൂപ ഗോസ്വാമിയാണ് ഉപദേശാമൃതം നമുക്ക് തന്നിരിക്കുന്നത്. അദ്ദേഹത്തെ രൂപ ഗോസ്വാമിയെ കുറിച്ച് നമ്മൾ ലെവൽ 1ലും ലെവൽ 2ലും കേട്ടിട്ടുണ്ടായിരിക്കും. ഹരേ കൃഷ്ണ. രൂപ ഗോസ്വാമിയാണ് ഉപദേശാമൃതം തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ വിശാഖാൻവിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉപദേശാമൃതം ലെവൽ 3 ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പൊ ഉപദേശാമൃതം, ഉപദേശ അമൃതം, ഉപദേശത്തിന്റെ അമൃതമാണ്, ഒരു വിരുന്നാണ് ഉപദേശാമൃതം. ഇപ്പൊ ഉപദേശാമൃതം നമുക്ക് തന്നിട്ടുള്ളത് നമ്മളെ ഭക്തിയിൽ ഉയരാനുള്ള ഉപദേശങ്ങൾ നമുക്ക് തന്നിരിക്കുകയാണ്. ഇത് നമുക്ക് തന്നത് രൂപ ഗോസ്വാമിയാണ്. രൂപ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ എന്താ നമ്മുടെ നഗസങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചതാണ് രൂപ ഗോസ്വാമി. ഇപ്പൊ രൂപ ഗോസ്വാമി, ഷഡ് ഗോസ്വാമിമാരായിരുന്നു. നമുക്ക് ഒരുപാട് ഇന്നുള്ള ഗൗഡിയ വൈഷ്ണവിസം ഇത്രയും ഉയരാൻ, ഇത് ഇത്രയും അറിയാനുള്ള മെയിൻ കാരണക്കാര് ഈ 6 ഗോസ്വാമിമാരായിരുന്നു. ഈ 6 ഗോസ്വാമിമാർ ആരൊക്കെയാണ് എന്ന് ആർക്കെങ്കിലും പറയാമോ? 6 ഗോസ്വാമിമാരുടെ പേര്. സനാതന ഗോസ്വാമി, ശ്രീ രൂപ സനാതന ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ഗോസ്വാമി, ജീവ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ രഘുനാഥ ഭട്ട ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഓക്കെ മാതാജി. അപ്പൊ ഒന്നുകൂടെ പറയാം. 6 ഗോസ്വാമിമാരാണ്. രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി. ഈ 6 പേരാണ്. ഇപ്പൊ ഗോസ്വാമി എന്ന വാക്കിന്റെ അർത്ഥം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ഗോസ്വാമി. ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ളവനാണ് ഗോസ്വാമി. നമ്മളെല്ലാരും ഗോദാസന്മാരാണ്, അതായത് ഇന്ദ്രിയങ്ങളുടെ ദാസന്മാരാണ്. ഇന്ദ്രിയങ്ങൾ എങ്ങോട്ട് പോന്നോ അതിന്റെ പുറയിലാണ് നമ്മൾ പോകുന്നത്. എന്നാൽ ഗോസ്വാമിമാരെന്താണ്? ഇന്ദ്രിയങ്ങളെ നമ്മൾ പറയുന്നിടത്ത് നിർത്തും. അതാണ് ഗോസ്വാമി. അപ്പൊ 6 ഗോസ്വാമിമാരില് ഏറ്റവും പ്രമുഖരായിട്ടുള്ളതാണ് രൂപ ഗോസ്വാമി. അപ്പൊ ഈ ഗോസ്വാമിമാരൊന്നും സാധാരണ മനുഷ്യരല്ല. ഇവരെല്ലാരും ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലെ മഞ്ചരിമാരാണ്. ഭഗവാന്റെ കൂടെ എന്നുമുള്ള ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണ് ഈ പറഞ്ഞ ഗോസ്വാമിമാര്. ഈ മഞ്ചരിമാരിൽ മുഖ്യയായിട്ടുള്ള മഞ്ചരിയാണ് രൂപമഞ്ചരി. ആ രൂപമഞ്ചരിയാണ് 500 വർഷങ്ങൾക്ക് മുമ്പ് ചൈതന്യ മഹാപ്രഭു ഉള്ളപ്പോൾ രൂപ ഗോസ്വാമി ആയിട്ട് വന്നത്. അപ്പൊ ഈ രൂപ ഗോസ്വാമി നമ്മളെ പോലെ കലിയുഗത്തിൽ അധപ്പതിച്ചവർക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് കുറച്ച് നിർദ്ദേശങ്ങൾ തന്നു. ആ നിർദ്ദേശമാണ് ഉപദേശാമൃതം. അപ്പൊ ഇതില് എങ്ങനെയാണ് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഇവര് രണ്ടുപേരും സഹോദരങ്ങളായിരുന്നു. ഈ 6 ഗോസ്വാമിമാരില് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി സഹോദരന്മാരായിരുന്നു. സനാതന ഗോസ്വാമിയാണ് മൂത്തത്, രൂപ ഗോസ്വാമി ഇളയതാണ്. അപ്പൊ ഇവര് രണ്ടുപേരും ഭയങ്കര ഇന്റലിജന്റ്, ആ സമയത്ത് വലിയ പണ്ഡിതന്മാരായിരുന്നു. മുഗൾസ് എന്ന് പറയുമ്പോൾ മുസ്ലിം ഭരണം ബംഗാളിലെ നവാബ് ഹുസൈൻ ഷാ ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിലായിരുന്നു നമ്മുടെ രൂപ സനാതനന്മാർ. അപ്പൊ ഇവര് രണ്ടുപേരും ഇവരുടെ ബുദ്ധിശക്തി കണ്ടിട്ട് നവാബ് ഹുസൈൻ ഇവരെ ബ്രാഹ്മണായിട്ടാണ്, ബ്രാഹ്മൺ ഫാമിലിയിൽ ജനിച്ചവരാണ്. എന്നിട്ടും ഇവരുടെ ബുദ്ധിശക്തി കണ്ട് ഇവരെ മിനിസ്റ്റേഴ്സ് ആക്കും നവാബ് ഹുസൈൻ ഷാ. അപ്പോൾ മിനിസ്റ്റേഴ്സ് ആവാൻ ഇവർക്ക് ഒരു താല്പര്യമില്ല. കാരണം മുസ്ലിം ഭരണമാണ്. മുസ്ലിം ഭരണത്തിലെ മിനിസ്റ്റർ ആവണമെങ്കിൽ ഈ ബ്രാഹ്മണരായിട്ടുള്ളവർ
മുസ്ലിമായിട്ട് മാറണം. അങ്ങനെ ഇവര് സമ്മതിക്കാതിരുന്നപ്പോ നിങ്ങളുടെ ഈ കുലം തന്നെ നശിപ്പിക്കും, അതായത് ഈ ഗൗഡിയ വൈഷ്ണവം മൊത്തം ആ ഭക്തന്മാരെ എല്ലാം ഇല്ലാതാക്കുമെന്ന് ഈ ഈ രാജാവിന്റെ ആൾക്കാരും എല്ലാം പറഞ്ഞതുകൊണ്ട് തന്റെ ആ ഭക്തന്മാർക്കുടെ നന്മയ്ക്ക് വേണ്ടി ഇവര് സമ്മതിക്കുന്നതാണ്. മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ഈ മിനിസ്റ്റേഴ്സ് ആവുന്നത്. അപ്പൊ മിനിസ്റ്റേഴ്സ് ആവുമ്പോ നമ്മുടെ രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയുടെ പേര് ദബീർ ഖാസും സഖാർ മാലിക്കുമായിരുന്നു. ദബീർ ഖാസും സഖാർ മാലിക്. അപ്പൊ മുസ്ലിം ഭരണത്തിലേക്ക് കയറുമ്പോ മുസ്ലിം ആയിട്ട് മാറണം, പേര് തന്നെ മുസ്ലിമായി. അങ്ങനെ നല്ല ഒരു മിനിസ്റ്റേഴ്സ് ആയിരുന്നു അവര്. പിന്നീടാണ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുകയും അങ്ങനെ രൂപ ഗോസ്വാമി വോളണ്ടറി റിട്ടയർമെന്റ് ചെയ്യും. വോളണ്ടറി റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഈ മിനിസ്റ്റർ സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. അപ്പൊ റിട്ടയർ ചെയ്യുമ്പോൾ നമുക്കറിയാം, വോളണ്ടറി റിട്ടയർമെന്റ് ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പൈസ നമുക്ക് കിട്ടും. അതുപോലെ രൂപ ഗോസ്വാമിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു ബോട്ട് നിറച്ചും സ്വർണമാണ് കിട്ടിയത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം, എത്ര ധനികരാണ്. ഒരു ബോട്ട് നിറച്ചും സ്വർണമാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അദ്ദേഹം ഈ കിട്ടിയതെല്ലാം അദ്ദേഹം വളരെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്കെല്ലാരും ഗൃഹസ്ഥർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കുള്ളതിന്റെ 25% നമ്മളുടെ സ്വന്തം ആവശ്യത്തിനും പിന്നെ ബാക്കി 25% തന്റെ ബന്ധുക്കൾക്കും പിന്നുള്ള 50%, അപ്പൊ 25, 50, 50% ഭക്തിക്കും വേണ്ടി, ഭക്തിയുത സേവനത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു. ഇങ്ങനെയാണ് തനിക്ക് കിട്ടിയ ധനത്തെ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ രൂപ ഗോസ്വാമി ഇങ്ങനെ വോളണ്ടറി റിട്ടയർമെന്റ് ഒക്കെ എടുത്തപ്പോ സനാതന ഗോസ്വാമിക്ക് വിഷമം, തനിക്കും എങ്ങനെയും അവിടുന്ന് ചാടണം. അങ്ങനെ സനാതന ഗോസ്വാമിയും റിട്ടയർ ചെയ്യണമെന്ന് ചോദിച്ചപ്പോ നവാബ് സമ്മതിച്ചില്ല. ഇതെന്താ എല്ലാരും കൂടി ഇങ്ങനെ റിട്ടയർ ചെയ്യുന്നത്? അങ്ങനെ നിർബന്ധിച്ചപ്പോ ഇദ്ദേഹത്തിനെ ജയിലിലാക്കും, സനാതന ഗോസ്വാമിയെ ജയിലിലാക്കും. പിന്നെ ജയിലിലാക്കിയതിന് ശേഷം എങ്ങനെയും ഇപ്പൊ രൂപ ഗോസ്വാമിയുടെ കയ്യിൽ കുറച്ച് പണം ഉണ്ടല്ലോ, ആ പണം ഉപയോഗിച്ച് ആ ജയിലില് ഉള്ള ഒരാളെ പറഞ്ഞ് ആ പണം കൊടുത്ത് എങ്ങനെയും അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് സനാതന ഗോസ്വാമി. അപ്പൊ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത് സനാതന ഗോസ്വാമി. അപ്പൊ അങ്ങനെയാണ് ഇവർ രണ്ടുപേരും പിന്നീട് സന്യാസം സ്വീകരിക്കുകയാണ്. നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ കീഴിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടി അദ്ദേഹത്തിന്റെ ശിഷ്യനാവുകയാണ്. അപ്പൊ ഗോസ്വാമിമാരാണ് ഈ രണ്ടുപേര്. അതിൽ ഈ രൂപ ഗോസ്വാമിയാണ് നമുക്ക് ഉപദേശാമൃതം തന്നത്. അപ്പൊ ഈ ഉപദേശാമൃതം എല്ലാവരുടെയും സമാധാനത്തിന് വേണ്ടിയാണ്. നമുക്ക് ഈ ഒരു സമാധാനമായിട്ട് എങ്ങനെ ഭക്തി ചെയ്യാം, ഭക്തിക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് തരുന്ന ഒരു അമൃതമാണ് ഈ ഉപദേശാമൃതം. അപ്പൊ ഈ ഉപദേശാമൃതം നമുക്ക് തരാനും വേറെ ഒരു ചെറിയൊരു പാസ് ടൈം നടന്നിട്ടുണ്ട്. അതായത് രൂപ ഗോസ്വാമി ഈ ചൈതന്യ മഹാപ്രഭുവിനെ 10 ദിവസം ഗയയിൽ വെച്ച് കണ്ടുമുട്ടി. അങ്ങനെ അദ്ദേഹം കുറെ നിർദ്ദേശങ്ങൾ കൊടുത്തു. ചൈതന്യ മഹാപ്രഭു നമുക്ക് ആകെ 8 ശ്ലോകങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ. ഏതാണത്? ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്ന ആ ശ്ലോകം ശിക്ഷാഷ്ടകം. അതെ. അപ്പൊ ആ 8 ശ്ലോകങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ. എന്നാൽ അദ്ദേഹം കുറെ നിർദ്ദേശങ്ങൾ തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ രൂപ ഗോസ്വാമി തനിക്ക് കിട്ടിയ ആ നിർദ്ദേശങ്ങൾ വെച്ചിട്ട് ഇദ്ദേഹം എല്ലാം രചിക്കാൻ തുടങ്ങി. അദ്ദേഹം വലിയ പണ്ഡിതനാണ് രൂപ ഗോസ്വാമി, അത്രയും ബുദ്ധിശാലിയാണ്. അദ്ദേഹം എഴുതുന്ന ഒന്നുപോലും തെറ്റില്ല. നമ്മളൊക്കെ എന്തെങ്കിലും എഴുതുമ്പോൾ തെറ്റും, നമ്മളൊക്കെ സാധാ മനുഷ്യരാണല്ലോ. പക്ഷെ രൂപ ഗോസ്വാമി ഈ രൂപമഞ്ജരിയാണ്. അപ്പൊ അത്രയും വലിയ പണ്ഡിതനായിട്ടാണ് രൂപമഞ്ജരി നമ്മളുടെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി, കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് ഭക്തിയിലേക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം എല്ലാം എഴുതാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നപ്പോ വല്ലഭാചാര്യർ എന്ന വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ാണ് അദ്ദേഹം പറഞ്ഞു, ഈ ഒരു ശ്ലോകത്തിന് ഒരു തെറ്റുണ്ട്, നീ എഴുതിയിരിക്കുന്ന ഈ ശ്ലോകത്തിന് ഒരു തെറ്റുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇത് കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ രൂപ ഗോസ്വാമി എഴുതുന്ന ഒന്നിലും ഒരു തെറ്റ് പോലും വരില്ല. അപ്പൊ രൂപ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ആ ഒരു എളിമ കൊണ്ട് തന്റെ സീനിയർ ആയിട്ടുള്ള
മുതിർന്ന വൈഷ്ണവനാണ് തന്റെ അടുത്ത് ഈ നിർദ്ദേശം തന്നത്. അദ്ദേഹം പൂർണ്ണ മനസ്സാൽ അത് അംഗീകരിക്കുകയും അത് കറക്റ്റ് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അപ്പോ ഈ ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ് ജീവഗോസ്വാമി. ജീവഗോസ്വാമി ഇത് കണ്ടു. ജീവഗോസ്വാമിക്ക് അറിയാം തന്റെ രൂപഗോസ്വാമി എഴുതുന്നതിൽ ഒന്നുപോലും തെറ്റ് കാണില്ല. അപ്പൊ എന്തായാലും ഇദ്ദേഹത്തിന്, എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ തെറ്റുണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്തത്? അദ്ദേഹത്തിന് ഈ വല്ലഭാചാര്യർ അദ്ദേഹത്തിന് മനസ്സിലാക്കിക്കണം ഇദ്ദേഹം ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്ന് കരുതി രൂപഗോസ്വാമിയോട് പോലും ചോദിക്കാതെ വല്ലഭാചാര്യരുടെ അടുത്ത് ചെല്ലും. വല്ലഭാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് ഒരു ഡിബേറ്റ് നടത്തും. ഈ ഡിബേറ്റ് വാഗ്വാദം നടത്തിയതിൽ ജീവഗോസ്വാമി ജയിക്കുകയും ചെയ്യും. അപ്പൊ വല്ലഭാചാര്യര് തോറ്റുപോകുന്നു, ജീവഗോസ്വാമി ജയിക്കുന്നു. അപ്പം ജീവഗോസ്വാമി വിചാരിച്ചു രൂപഗോസ്വാമിക്ക് ഭയങ്കര സന്തോഷമായി കാണും, താൻ വല്ലഭാചാര്യരെ തോൽപ്പിച്ചല്ലോ. പക്ഷെ രൂപഗോസ്വാമി എന്താ ചെയ്തത്? അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നീ വലിയൊരു വൈഷ്ണവ അപരാധമാണ് ചെയ്തത്. നിന്നേക്കാളും എത്ര മുതിർന്നതാണ് വല്ലഭാചാര്യർ. അദ്ദേഹം പറഞ്ഞതിനെ, അദ്ദേഹത്തിനെ ഇങ്ങനെ വാഗ്വാദത്തിൽ എതിർക്കാനായിട്ട് നിനക്ക് ആരാണ് അനുവാദം തന്നത്? നീ ഇനി വൃന്ദാവനത്തിൽ വസിക്കണ്ട, നീ മധുരയിൽ പൊയ്ക്കോളൂ എന്നും പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത് രൂപഗോസ്വാമി. അപ്പൊ രൂപഗോസ്വാമി ഭയങ്കര ദേഷ്യം വന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ, പക്ഷെ നമ്മളെക്കാളും സീനിയർ ആയിട്ട് ഒരു വൈഷ്ണവൻ പറഞ്ഞാൽ അത് പൂർണ്ണ മനസ്സാൽ അംഗീകരിക്കണം. അപ്പൊ ജീവഗോസ്വാമി അത് രൂപഗോസ്വാമിയോട് പോലും ചോദിക്കാതെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് കൊണ്ട് രൂപഗോസ്വാമിക്ക് ദേഷ്യം വന്ന് ജീവഗോസ്വാമിയെ അവിടെ നിന്ന് പറഞ്ഞുവിടും. അങ്ങനെ ജീവഗോസ്വാമി മധുരയിൽ പോയിട്ട് തനിക്ക് കഴിക്കാനൊന്നുമില്ല. മധുകരി, അതായത് ഓരോ വീട്ടിലും ഭിക്ഷ ചോദിച്ചാണ് ജീവിക്കുന്നത്. ഭിക്ഷ ചോദിച്ച് കഴിയുമ്പോൾ ചില ദിവസങ്ങളിൽ ഒന്നും കിട്ടില്ല. അപ്പോ ചാരവും വെള്ളവും കൂടെ മിക്സ് ചെയ്താണ് അദ്ദേഹം ഇത് കഴിക്കുന്നത് ചില ദിവസങ്ങളിൽ. അപ്പൊ ഒരു ദിവസം നമ്മുടെ സനാതന ഗോസ്വാമി ജീവഗോസ്വാമിയെ കാണാൻ ചെന്നു. കണ്ടപ്പോഴാണ് ഈ അവസ്ഥ കണ്ട് സനാതന ഗോസ്വാമിക്ക് കാരുണ്യം തോന്നി. രൂപഗോസ്വാമിയോട് പറയൂ, നീ എന്താ അവനെ തിരിച്ചു വിളിച്ചൂടെ എന്ന് സനാതന ഗോസ്വാമി രൂപഗോസ്വാമിയോട് പറയും. അപ്പൊ രൂപഗോസ്വാമി നമ്മുടെ ജീവഗോസ്വാമിക്ക് 11 കത്തുകൾ എഴുതും. ഈ മധുരയിലുള്ള ജീവഗോസ്വാമിക്ക് 11 കത്തുകൾ എഴുതും. ഈ 11 കത്തുകളും ഓരോ നിർദ്ദേശങ്ങളാണ്. അപ്പൊ ഈ നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച് നമുക്ക് ജീവഗോസ്വാമി തന്നു. അതാണ് ഉപദേശാമൃതം. അപ്പൊ ഉപദേശാമൃതം നമുക്ക് ക്രോഡീകരിച്ച് തന്നത് ജീവഗോസ്വാമിയാണ്. ജീവഗോസ്വാമിക്ക് 11 കത്തുകളായിട്ട് കൊടുത്തത് രൂപഗോസ്വാമി. അപ്പൊ രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് കൊടുത്ത നിർദ്ദേശങ്ങളാണ് നമ്മൾ ഉപദേശാമൃതമായിട്ട് ഇപ്പോൾ കാണാൻ പോകുന്നത്. അപ്പൊ ഉപദേശാമൃതം നമ്മുടെ ഭക്തിയില് നമ്മളെല്ലാവരും തുടക്കക്കാരാണ് ഭക്തിയിലെ അപ്പൊ ആരംഭത്തിലുള്ളവർക്ക് ഏറ്റവും പ്രയോജനമുള്ള പ്രാക്ടിക്കലായിട്ട് നമ്മൾ എങ്ങനെ ഭക്തിയിൽ മുന്നേറാം, അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് തന്നിരിക്കുന്നതാണ് ഉപദേശാമൃതം. ഉപദേശാമൃതം രൂപഗോസ്വാമി നമുക്ക് തന്നു. നമുക്ക് തീർച്ചയായിട്ടും ഭക്തിയിൽ വരണമെങ്കിൽ നമ്മൾ സത്വഗുണത്തിലേക്ക് ഉയരണം. നമ്മളെല്ലാരും 99% ആൾക്കാരും രജോ തമോ ഗുണത്തിലുള്ളവരാണ്. അപ്പൊ സത്വഗുണത്തിലേക്ക് ഉയർന്നാലേ നമുക്ക് നമ്മളുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ എങ്ങനെ നമ്മളെ സത്വഗുണത്തിലേക്ക് ഉയർത്താം, ഇതെല്ലാം ഉപദേശാമൃതത്തിൽ നമുക്ക് രൂപഗോസ്വാമി നിർദ്ദേശങ്ങളായിട്ട് തരികയാണ്. അപ്പൊ അതില് നമുക്ക് ഉപദേശാമൃതത്തില് മൊത്തം 11 ശ്ലോകങ്ങളാണ് ഉള്ളത്. അപ്പൊ ഈ 11 ലെറ്റേഴ്സ് ജീവഗോസ്വാമിക്ക് കൊടുത്തില്ലേ, അതിൽ ഓരോന്നും ഓരോ നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് 11 ശ്ലോകങ്ങളാണ് ഉപദേശാമൃതത്തിൽ നമുക്കിപ്പോ ഉള്ളത്. അപ്പൊ ഈ 11 ശ്ലോകങ്ങൾ ആദ്യത്തെ ശ്ലോകങ്ങളില് നമ്മൾ ചെയ്യരുതാത്ത, നമ്മൾ ത്യജിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഈ പടത്തിൽ നമുക്ക് കാണാം, ഇത് രൂപഗോസ്വാമിയുടെയാണ്. അദ്ദേഹം എപ്പോഴും ഈ നിർദ്ദേശങ്ങളെല്ലാം ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിനെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മുടെ പ്രഭുപാദർ നമുക്ക് തന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നേനെ അല്ലെ, ഈ ജ്ഞാനം ഒന്നും ഇല്ലാതെ ഭൗതിക ലോകത്ത്
ഭൗതികമായ കാര്യങ്ങൾ ചെയ്ത് അതാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിച്ച് ജീവിതം പാഴാക്കിയേനെ. അപ്പൊ ഇദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കാം. രൂപ ഗോസ്വാമിയുടെ മന്ത്രമുണ്ട്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് പോകാം. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ രൂപ ഗോസ്വാമിയുടെ പ്രണാമ മന്ത്രം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിലെ ആഗ്രഹം, മനസ്സിന്റെ എന്താണ് ആഗ്രഹിച്ചത് അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹം നിറവേറ്റാനുള്ള ദൗത്യം ഈ ഭൗതിക ലോകത്തിൽ സ്ഥാപിച്ച ശ്രീല രൂപസ് ഗോസ്വാമി പ്രഭുപാദർ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ താമര പോലെയുള്ള കാൽ കീഴിൽ എനിക്ക് അഭയം നൽകുന്നത് എപ്പോഴാണ്? ഇതാണ് രൂപ ഗോസ്വാമിയോടുള്ള നമ്മളുടെ പ്രാർത്ഥന. അപ്പം ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയുന്നതാണ് രൂപ ഗോസ്വാമി. മറ്റു ഗോസ്വാമിമാരെക്കാളും ഏറ്റവും അടുത്തത് രൂപ ഗോസ്വാമിയാണ്. കാരണം എന്താണ് ചൈതന്യ മഹാപ്രഭു ചിന്തിക്കുന്നത് അത് വ്യക്തമായിട്ട് അറിയുന്ന വ്യക്തിയാണ് രൂപ ഗോസ്വാമി. അപ്പൊ രൂപ ഗോസ്വാമിയെ അദ്ദേഹത്തിന്റെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹം നിറവേറ്റാനുള്ള ദൗത്യം നമ്മുടെ ഈ ലോകത്തിൽ സ്ഥാപിച്ചത് രൂപ ഗോസ്വാമിയാണ്. അപ്പൊ ആ ഗോസ്വാമിയുടെ പാതാരബിന്ദകളിൽ അഭയം നമ്മൾ തേടുകയാണ്. ഹരേ കൃഷ്ണ. അപ്പം രൂപ ഗോസ്വാമി അദ്ദേഹം ബ്രാഹ്മണ സരസ്വതി കുടുംബത്തിലാണ് ജനിച്ചത്. 1489 നവാബ് ഹുസൈൻ ഷാ സാഹിബിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. ചൈതന്യ മഹാപ്രഭു ആയിട്ടുള്ള ഒരു കൂടിക്കാഴ്ച രാമകേളിയിൽ നടന്നു. പ്രയാഗിൽ യോഗം നടത്തിയിട്ടുണ്ട്. രസകർമ്മ എന്ന് അറിയപ്പെടുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ DT, അതായത് അദ്ദേഹം പൂജിക്കുന്ന വിഗ്രഹം ഗോവിന്ദജി വിഗ്രഹമാണ് അദ്ദേഹം പൂജിക്കുന്നത്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് ഈ ലെവൽ 3 നമുക്ക് പഠിക്കേണ്ടത് ഉപദേശാമൃതം, ഭക്തി രസാമൃത സിന്ധു. ഈ ഭക്തി രസാമൃത സിന്ധു, ഉപദേശാമൃതം ഇതെല്ലാം രൂപ ഗോസ്വാമിയാണ് രചിച്ചിട്ടുള്ളത്. പിന്നെ ഇത് കൂടാതെ വിദഗ്ധ മാധവ, ലളിത മാധവ അങ്ങനെ കുറെ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു മൊത്തവും 11 ശ്ലോകങ്ങളാണ് ഉള്ളത്. അതില് ഈ ശ്ലോകങ്ങളെ ഡിവൈഡ് ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ നമ്മളെ ഭക്തിയിലെ ഒരു അടിത്തറ എന്താണ്, ഭക്തിയിൽ ഉയരാൻ വേണ്ടിയുള്ള അടിത്തറകളാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യരുതാത്ത കാര്യങ്ങളും ഒക്കെയാണ് ആദ്യത്തെ 3 ശ്ലോകങ്ങൾ. 4 തൊട്ട് 6 വരെയുള്ള ശ്ലോകങ്ങളില് സാധുസംഘ, ഭക്തന്മാരുമായിട്ടുള്ള സംഘം ചേരുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്നു. 7 തൊട്ട് 8 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മളുടെ നാവിനെയും നമ്മളുടെ മനസ്സിനെയും എങ്ങനെ നാമത്തിലും ഭഗവാനെയും ചിന്തിക്കുന്നതിൽ കൊണ്ടുവരാൻ മുഴുകിയിരിക്കാൻ സാധിക്കുന്നത് എങ്ങനെ എന്നുള്ള നിർദ്ദേശം. 9 തൊട്ട് 11 വരെയുള്ളത് ഈ പ്രേമഭക്തിയിലുള്ള ആ ലെവലിലുള്ളതാണ്. നമ്മളെ ഏറ്റവും ഉത്തമ ഭക്തന്മാര്, അതുപോലെ ഏറ്റവും ഉത്തമമായ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്തമമായ സ്ഥലം ഏതാണ്, നമുക്ക് ഭജന ചെയ്യാൻ ഭക്തിയിൽ ഉയരാനായിട്ട് നമ്മൾ ഏറ്റവും ഉത്തമമായ ഏത് സ്ഥലത്താണ് നമ്മൾ പോയി വസിക്കേണ്ടത്, ഇതെല്ലാമാണ് അവസാനത്തെ ശ്ലോകങ്ങളിൽ തരുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ആദ്യത്തെ ശ്ലോകം നോക്കാം. ആദ്യത്തെ ശ്ലോകം വാചോ വേഗം മനസക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരുപസ്ഥ വേഗം ഏതാൻ വേഗാന്യോ വിഷഹേദ ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. വാചോ വേഗം, വേഗം ആണ്, വേഗതം അല്ല, വേഗം. വാചോ വേഗം മനസഃ ക്രോധ വേഗം ജിഹ്വാ വേഗം ഉദരോപസ്ഥ വേഗം ഏതാൻ വേഗാന്യോ വിഷഹേദ ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ഒന്നുകൂടെ ചൊല്ലാം. വാചോ വേഗം മനസഃ ക്രോധ വേഗം ജിഹ്വാ വേഗം
ഉദര ഉപസ്ഥ വേഗം. ഇതൊന്ന് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് വായിച്ചതാണ്. ഇതെല്ലാം ഒറ്റയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ ലൈൻ അതിനെ നമുക്ക് ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം ഇങ്ങനെ നമുക്ക് വേർതിരിച്ച് പറയാം. ഏത്വാൻ വേഗാന്യോ വിഷഹേത ധീരഃ സർവാമപി മാം പൃഥ്വീം സശിഷ്യാത്. നമുക്ക് നോക്കാം ഇതില് എന്താണ് പറഞ്ഞിരിക്കുന്നത്. വാചോ വേഗം. വേഗം എന്നുള്ള വാക്ക് ഇവിടെ നമുക്ക് കുറെ എടുത്ത് കാണാം. വേഗം, വാചോ വേഗം, മനസ്സ ക്രോധ വേഗം, ജിഹ്വാ വേഗം, ഉദര ഉപസ്ഥ വേഗം, ഏതാൻ വേഗാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേഗം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള തൃഷ്ണയാണ്. തൃഷ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഉള്ള അതിയായ ആഗ്രഹം. എനിക്കിത് വേണം വേണം എന്നുള്ള ആഗ്രഹം, അതാണ് തൃഷ്ണ. അപ്പൊ വാചോ വേഗം. വേഗം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള തൃഷ്ണ. എന്താണ് തൃഷ്ണ എന്ന് പറഞ്ഞാല് നമുക്കുള്ള താല്പര്യം, അതിനോടുള്ള ഇഷ്ടം, അതാണ് തൃഷ്ണ. അപ്പൊ ഏതൊക്കെയാണ് വാചോ? വാചോ എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളവുമായിട്ട് ഒരുപാട് സാമ്യമുള്ളതാണ് ഈ വാക്കുകളെല്ലാം. വാചോ, വാചോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വാചോ നമ്മളെ മലയാളത്തിൽ വാചകം, സംസാരിക്കാനുള്ളത്, വാചകം, സംസാരിക്കാനുള്ള കഴിവ്. സംസാരിക്കാനുള്ള കഴിവ്. വാക്ക്, നമ്മളെ വാക്കുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ് വാചോ. നമ്മളെ സംസാരത്തിനുള്ള വേഗം, സംസാരിക്കാനുള്ള തൃഷ്ണ, സംസാരിക്കാനുള്ള താല്പര്യം. ചില ആൾക്കാരുണ്ട് എന്ത് കിട്ടിയാലും എന്തേലുമൊക്കെ സംസാരിക്കാൻ കിട്ടും, നോൺ സ്റ്റോപ്പ് ആയിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതാണ് അതിനോട് സംസാരിക്കാനുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിലുള്ള താല്പര്യം, അതാണ് വാചോ വേഗം. രണ്ടാമത്തത് മനസ്സ്, നമ്മളുടെ മനസ്സിന്റെ തൃഷ്ണ. മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഭഗവത്ഗീതയില് മനസ്സ് എങ്ങനെയാന്നാണ് പറഞ്ഞിരിക്കുന്നത്? മനസ്സ് ആരെ പോലെയാണ്? ചഞ്ചലം ഹി മനഃകൃഷ്ണ. ചഞ്ചലമാണ് മനസ്സല്ലേ, എവിടെ വേണേലും ചാടി ചാടി പോകും, ഒരു കൊരങ്ങനെ പോലെയാണ്. അപ്പൊ മനസ്സെന്ന് പറഞ്ഞാൽ എവിടെ വേണേലും പോകാം. അപ്പൊ മനസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ആ ആഗ്രഹം, ഇഷ്ടം, അതിലുള്ള താല്പര്യം. പിന്നെ ക്രോധം. ക്രോധം എന്ന് പറഞ്ഞാൽ ദേഷ്യം. ദേഷ്യം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണല്ലേ. എന്തേലും നമ്മൾ ആഗ്രഹിച്ചത് നടന്നില്ലെങ്കിൽ അപ്പൊ ദേഷ്യം വരും. അപ്പൊ അതാണ് ദേഷ്യ. ഇപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു: വാക്ക്, മനസ്സ്, ദേഷ്യം. ഇനി 3 കാര്യങ്ങളുണ്ട്. ജിഹ്വ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നാവ്, നമ്മളുടെ നാക്ക്. നാവ് വെച്ചിട്ട് എന്താ ചെയ്യുന്നത്? നാവ് എന്ന് പറയുമ്പോ നമുക്ക് രുചി. നാവ് വെച്ച് നമ്മൾ 2 കാര്യം ചെയ്യും. നമ്മൾ സംസാരിക്കും, പിന്നെ സംസാരിക്കുന്നതിന് നമ്മളിവിടെ വാചോ പറഞ്ഞു, വാചകം, നമ്മളെ സംസാരം പറഞ്ഞു. ജിഹ്വ എന്ന് പറഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ, എന്താണ് കഴിക്കുന്നത്, രുചിയുള്ള എല്ലാം കഴിക്കാനുള്ള, എന്തേലും ഒന്ന് കണ്ടാ ഉടനെ അതെനിക്ക് കഴിക്കാനുള്ള ആഗ്രഹം, അതിലുള്ള താല്പര്യം, അതാണ് ജിഹ്വ വേഗം. ഉദരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വയറ്. എങ്ങനെയും വയറ് നിറയ്ക്കണം. വിശന്ന് കഴിഞ്ഞാൽ കൈ കിട്ടുന്ന എല്ലാം കഴിച്ച് വയറ് ഫുള്ളാക്കണം. പറയത്തില്ലേ, കംപ്ലീറ്റ് വയറ് നിറച്ച് കഴിക്കണം, അന്നേരമാണ് നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ വയറ് നിറച്ച ആഹാരം കഴിക്കുക. ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്. അപ്പൊ ഉദരത്തിന് വയറ് നിറയ്ക്കുക എന്നുള്ള ആഗ്രഹം. ഉപസ്ഥ, ഇപ്പൊ ജിഹ്വാവേഗം, ഉദര ഉപസ്ഥ. ഉദരം, ഉപസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജനനേന്ദ്രിയത്തിന്റെ തൃഷ്ണ, ജനനേന്ദ്രിയം. അപ്പൊ 6 കാര്യങ്ങളാണ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിയന്ത്രിക്കണം. നമ്മൾ നിയന്ത്രിക്കേണ്ട 6 കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വാക്ക്, വാചോവേഗം; മനസ്സ്, മനസ്സിന്റെ വേഗം; ക്രോധത്തിന്റെ വേഗം എന്ന് പറഞ്ഞാൽ തൃഷ്ണ; ജിഹ്വ, നാവിൻ്റെത്; ഉദരം, വയറിൻ്റെത്; 6ാമത്തത് ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയം. ഈ 6 കാര്യങ്ങൾ അടുത്ത ഇതിൽ പറയുന്നത്, ഏതാൻ വേഗാൻ യോ വിഷഹേത ധീരഃ. ഈ 6നെയും നിയന്ത്രിക്കുന്നവൻ. നമുക്ക് ശ്ലോകത്തിൽ നോക്കാം. സംസാരിക്കാനുള്ള ത്വര,
മനസ്സിന്റെ ആവശ്യങ്ങൾ, കോപത്തിന്റെ പ്രവർത്തനങ്ങൾ, നാവിന്റെയും വയറിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും പ്രേരണകൾ എന്നിവയെ സഹിക്കാൻ കഴിയുന്ന ഒരു ശാന്തനായ ഒരു വ്യക്തി, ആ വ്യക്തി ഈ 6 കാര്യങ്ങളും നിയന്ത്രിക്കാൻ പറ്റുന്ന, സഹിക്കാൻ പറ്റുന്ന വ്യക്തി എങ്ങനെയാണെന്നാണ് പറയുന്നത്? സർവാമപീമാം പൃഥ്വീം സ ശിഷ്യാത്. ഈ പൃഥ്വിയിൽ, ഈ ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യനാണ്. അപ്പൊ ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യനായ വ്യക്തി എങ്ങനായിരിക്കും? തന്റെ നാവിനെ വാക്ക്, മനസ്സ്, ക്രോധം, നാവ്, വയറ്, ജനനേന്ദ്രിയം ഈ 6നെയും സഹിക്കാൻ, നിയന്ത്രിക്കാൻ കഴിയുന്നവൻ, ഈ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് ഈ ലോകമെമ്പാടും ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യനായിട്ടുള്ളവൻ, യോഗ്യത ഉള്ളവനാണ് ഈ 6നെയും നിയന്ത്രിക്കുന്നവൻ. അപ്പോ ഒരു ഗുരു ആകണമെങ്കിൽ ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവനായിരിക്കും ഗുരു. അങ്ങനെയുള്ള വ്യക്തിക്ക് മാത്രമേ ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളൂ. അപ്പൊ ഇതാണ് ആദ്യത്തെ നിർദ്ദേശം. അപ്പൊ നമുക്ക് ഇത് നോക്കാം. അപ്പൊ ഇതില് ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ ആദ്യം പറഞ്ഞിരിക്കുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, നമ്മളിപ്പം ക്രിസ്ത്യൻസിനെ എടുക്കുകയാണെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത്? അവര് പാപമൊക്കെ ചെയ്താൽ പ്രായച്ചിത്തം ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവര് പ്രായച്ചിത്തം ചെയ്യാനായിട്ട് എന്ത് ചെയ്യും? കുമ്പസാരം നിർത്തും മാതാജി, കുമ്പസാരം. പള്ളിയിൽ വിട്ട് കുമ്പസരി. അതെ അതെ, പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് പോയി ഞാൻ ഇന്ന പാപമൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് കുമ്പസരിക്കും. അപ്പൊ അവർ അത്രയും ചെയ്ത പാപം തീർന്നു, ഇതാണ് പറയുന്നത്. പക്ഷേ എന്താണ് ഈ കുമ്പസരിച്ചെന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് പോയി വീണ്ടും അതേ തെറ്റ് അവർ ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഇങ്ങനെ പ്രായച്ചിത്തം ചെയ്തിട്ട് എന്ത് പ്രയോജനമാണ് എന്നാണ് നമ്മുടെ യുധിഷ്ഠിര മഹാരാജ ചോദിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താണ് പ്രയോജനം? കാരണം 4 രീതിയിൽ ഉള്ള ആൾക്കാരുണ്ട്. ചിലര് കേട്ട് മനസ്സിലാക്കും. അതായത് നമുക്കറിയാം, ഒരാള് എന്തേലും കക്കുകയാണ്, കട്ടോണ്ട് പോവുകയാണ്, കക്കുന്നത് തെറ്റാണ് എന്ന് നമ്മൾ കേട്ടറിഞ്ഞു. അത് നമ്മളെ നിയമത്തിന് എതിരാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരെ കട്ട് കഴിഞ്ഞാൽ നമ്മളെ പോലീസ് പിടിക്കും, ജയിലിൽ കൊണ്ടിടും, നമ്മൾ കേട്ട് മനസ്സിലാക്കി. അതാണ് ആദ്യത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാർ. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ കേട്ടാലൊന്നും അവർ മനസ്സിലാക്കില്ല. അവരെന്ത് ചെയ്യും? കാണും, വേറൊരാൾ ഇതുപോലെ കട്ടോണ്ട് പോയി, ആ കള്ളനെ പോലീസ് പിടിച്ചു, ജയിലിൽ കൊണ്ടുപോയി. അപ്പൊ കണ്ടു മനസ്സിലാക്കും. അപ്പൊ കണ്ടപ്പോ അയാൾ എന്താണ്? ശരി, ഞാൻ ഇനി അത് ചെയ്യില്ല, അങ്ങനെ ഞാൻ കണ്ടു മനസ്സിലാക്കിയല്ലോ. മൂന്നാമത്തെ കാറ്റഗറി ഉണ്ട്, കണ്ടാലും ശരി കേട്ടാലും ശരി കൊണ്ടേ പഠിക്കൂ. നമ്മൾ പറയാറില്ലേ, ചിലര് കൊണ്ടാലേ പഠിക്കുകയുള്ളൂ. അപ്പൊ കൊണ്ടു പഠിക്കുന്നതാണ് മൂന്നാമത്തെ കാറ്റഗറിയിലുള്ളത്. അവരെന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുകയും ചെയ്തു, കാണുകയും ചെയ്യൂ, എന്നിട്ട് അവര് തെറ്റ് ചെയ്തു. അവര് അങ്ങനെ കട്ടു, പോലീസ് പിടിച്ചു, ജയിലിലായി. അപ്പൊ മനസ്സിലായി, ശരിയാണ്, ഇങ്ങനെ ചെയ്താൽ ഞാൻ ജയിലിലാവും. അതാണ് മൂന്നാമത്തെ കാറ്റഗറി. ഇനി 4ാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും? എന്തായിരിക്കും 4ാമത്തെ കാറ്റഗറി? ഇതിലൊന്നും മനസ്സിലാക്കില്ല, ഇതിൽ നിന്നൊന്നും മനസ്സിലാക്കില്ല. എന്ത് കിട്ടിയാലും കണ്ടാലും കേട്ടാലും കൊണ്ടാലും ശരി. ഇപ്പൊ അവനെ ജയിലിൽ കൊണ്ടിട്ടു, ജയിലിൽ നിന്ന് കുറച്ച് കഴിഞ്ഞ് അവനെ ജയിലിൽ നിന്ന് വെളിയിൽ പറഞ്ഞു വിട്ടു, എന്നാലും അവൻ എന്ത് ചെയ്യും? വീണ്ടും കള്ളത്തരം ചെയ്യും. അതാണ് 4ാമത്തെ കാറ്റഗറിയിലുള്ളത്. അപ്പൊ ഇതേപോലെ ഇപ്പൊ അവൻ ചെയ്ത തെറ്റിനുള്ള പ്രായച്ചിത്തമാണ് ജയിലിൽ കിടക്കുക എന്നുള്ളത്. ജയിലിൽ കിടത്തിട്ട് വെളിയിൽ വന്നിട്ട് അവൻ വീണ്ടും തെറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് എന്താണ് കാര്യം? അപ്പൊ ആന കുളിച്ചു, ആനയുടെ കുളി പോലെയാണല്ലേ, ആന കുളിച്ച് വൃത്തിയായിട്ട് വന്നിട്ട് എന്ത് ചെയ്യും? വീണ്ടും മണ്ണെടുത്ത് ദേഹത്ത് വാരി ഇടുകയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഇങ്ങനെ പ്രായച്ചിത്തം. അപ്പൊ ഈ പ്രായച്ചിത്തത്തിലൊന്നും ഒരു കാര്യവും ഇല്ലല്ലോ. അവൻ വീണ്ടും അവന്റെ ആഗ്രഹം വരുന്നു, അവൻ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ പാപം ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ചിലർ ഹരിനാമ സങ്കീർത്തനം ചെയ്യുന്നു. അതുപോലാണ് നമ്മളെ നാമജപം. നമുക്കറിയാം, നാമം ജപിച്ചാൽ നമ്മൾ ഇതുവരെ ചെയ്ത പാപങ്ങളെല്ലാം നശിപ്പിക്കാൻ ഹരിയുടെ നാമത്തിന് സാധിക്കും. അങ്ങനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ഇത് ചൊല്ലിയാ മതി. എന്നിട്ട് നാമം ജപിക്കും, വീണ്ടും നമ്മൾ പാപം ചെയ്യും, നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്യും. അത് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ട് വല്ല പ്രയോജനമുണ്ടോ? ശരിക്കും നാമ അപരാധമാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെയ്താൽ നമുക്ക് ഒരിക്കലും ഭക്തിയിൽ ഉയരാൻ സാധിക്കുകയില്ല. പാപം ചെയ്യുകയും ചെയ്യും, നാമം ജപിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഭക്തിയിൽ
ഉയരാൻ സാധിക്കില്ല. അപ്പോ നമ്മള് ഈ പാപം ചെയ്യാനുള്ള ത്വര, അതിനുള്ള തൃഷ്ണ നമുക്ക് കുറയുന്നില്ല. ഈ ആഗ്രഹം നമ്മളുടെ ഉള്ളിൽ നിന്ന് പോയാലല്ലേ നമുക്ക് ഇതിൽ നിന്ന്, നമ്മൾ എത്ര പിടിച്ചു വെച്ചാലും ചിലപ്പോൾ നമുക്ക് വീണ്ടും അത് ചെയ്യാൻ തോന്നും. അതുകൊണ്ട് പാപപ്രവർത്തനത്തിലുള്ള ത്വര നമുക്ക് കുറയുന്നില്ല. അതാണ് നമ്മളുടെ പ്രശ്നം. അപ്പൊ ആ ത്വര ഇല്ലാതെ ആക്കണം. അപ്പൊ എന്താണ് അറിയേണ്ടത്? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഇതിലുള്ള ത്വര, ആ ആഗ്രഹത്തിനെ തന്നെ പിഴുതു കളയാൻ പറ്റും. മറ്റേത് ഇത് ശിക്ഷയാണ്, അതുകൊണ്ട് പേടിച്ച് നമ്മൾ മാറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ആഗ്രഹം എപ്പോഴും ഉള്ളില് ഇങ്ങനെ വിത്തായിട്ട് കിടക്കും. അത് എപ്പോഴേലും മുളച്ചു വരും. ആഗ്രഹത്തിനെ വേരോടെ പിഴുതു കളയാൻ പറ്റുന്നത് ആകെ ഭക്തിയോഗത്തിന് മാത്രമേ ഉള്ളൂ. ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ത്വര ഇല്ലാതെ ആക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഈ പറഞ്ഞ വാചോവേഗം. വാചോവേഗം എന്ന് പറഞ്ഞാൽ സംസാരിക്കാനുള്ള തൃഷ്ണ. ഈ സംസാരം നമുക്കറിയാല്ലേ, നമ്മളുടെ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര, ചിലപ്പോ ഒരു വാക്കുകൊണ്ടാണ് പല ബന്ധങ്ങളും പല കുടുംബങ്ങളും തകരുന്നത്. ഓരോ വാക്കുകൾ കൊണ്ടാണ്. ഒരു കൺട്രോൾ ഇല്ലാതെ സംസാരിക്കുന്നത്. വേണ്ടാത്തത് സംസാരിക്കാതിരിക്കുക, നമ്മളുടെ വാക്കുകളെ നിയന്ത്രിക്കുക. അതാണ് ആദ്യത്തത്, വാചോ വേഗം. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും സംസാരിക്കരുതെന്നല്ല, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. ആവശ്യത്തിൽ കൂടുതൽ സംസാരിച്ചാൽ അത് പല സംസാരങ്ങളും ഒരാളെ സംസാരത്തിൽ കൂടിയായിരിക്കും വഴക്കുണ്ടാകുന്നത്. അങ്ങനെ വഴക്കായി ദേഷ്യം വന്ന് ഒരാളെ കൊല്ലാൻ വരെ തോന്നും. അതാണ് ഈ സംസാരത്തിൽ തുടങ്ങി. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുമായിരുന്നു, പെട്ടെന്ന് രണ്ടുപേരും ചർച്ചയുണ്ടായി, പിന്നെ അവർ തമ്മിൽ വാഗ്വാദമായി, വഴക്കായി, അടിയായി, അവസാനം കൊലപാതകത്തിൽ വരെ എത്തുന്നു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് വാക്ക്. അപ്പോ നമ്മളുടെ നാവിനെ ഒന്ന് നിയന്ത്രിച്ചാൽ നമുക്ക് നല്ല സമാധാനം കിട്ടും. ഒരുപാട് ജീവിതം കുറെ ശുഭകരമായിരിക്കും. നമ്മളുടെ ഒരു സ്വഭാവമാക്കണം വാക്കുകളെ നിയന്ത്രിക്കുക എന്നുള്ളത്. ഇപ്പോ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ നമ്മുടെ എന്താണ് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ എന്തേലും ഒരു പൊളിറ്റിക്കൽ കാര്യങ്ങളായിരിക്കും. ഇപ്പൊ നമുക്കറിയാലോ, കുറെ നാള് സ്വപ്ന സുരേഷ് ആയിരുന്നു, അതിനു മുമ്പ് വേറെ ആരായിരുന്നു, വേറെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ചർച്ചകള് ഈ ടി വി ഓൺ ചെയ്യുമ്പോ ഇങ്ങനെ ചർച്ചകൾ ഇത് തന്നെ വെക്കുന്നത് എന്തുകൊണ്ടാണ്? ആൾക്കാർക്ക് ഇത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഈ ചാനലുകാർ അത് തന്നെ വെക്കുന്നത്. അവർക്ക് റേറ്റിംഗ് കൂട്ടണം. ആൾക്കാർക്ക് ഇത് കേൾക്കാനും ഇതിനെക്കുറിച്ച് സംസാരിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അല്ലെ ചിലര് സ്പോർട്സിനെ കുറിച്ചായിരിക്കും, ചിലര് പൊളിറ്റിക്സിനെ കുറിച്ചായിരിക്കും. അപ്പൊ നമ്മളുടെ വാക്കിനെ നിയന്ത്രിക്കണം. നമ്മൾ ഇങ്ങനെയുള്ള സംഭാഷണങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. ഈ സംഭാഷണങ്ങൾ ഒരിക്കലും നമ്മളെ ഭക്തിയില് മുന്നോട്ട് പോകാൻ സഹായിക്കില്ല. അപ്പോ വേണ്ടതാ, നമുക്ക് സംസാരിക്കുമ്പോൾ നമ്മൾ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്ന കാര്യം സത്യമാണോ? ഈ പറയുന്ന കാര്യം മറ്റുള്ളവർക്ക് കേൾക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലും പ്രയോജനമുള്ളതാണോ? ഹിതപ്രിയമായിട്ട് സംസാരിക്കുക, കുത്തി നോവിക്കരുത്. അത് നമ്മളുടെ പ്രത്യേകിച്ച് മലയാളികൾക്കുള്ള ഒരു ചിരിച്ചോണ്ട് കുത്തി സംസാരിക്കും. അത് ഇപ്പൊ പറയും ചിലരുടെ, എനിക്ക് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, തിരിച്ച് നല്ലത് പറയണമെന്നുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ നിയന്ത്രിക്കുക. വാക്കിനെ നിയന്ത്രിച്ചാലേ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളെ ഈ എന്താണ്, ഈ ഒരു തവള കടന്നിങ്ങനെ ക്രോ വിളിച്ചിരിക്കുമ്പോ അവസാനം പാമ്പ് വന്ന് എടുത്തോണ്ട് പോകുന്നതാണ്. അപ്പൊ നമ്മളെ മരണത്തിലേക്കേ അത് നയിക്കുകയുള്ളൂ. നമ്മളുടെ സമയം വെറുതെ പാഴാക്കുകയാണ്. ഒരാളെ കുത്തി നോവിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നെ അതിനെ സംബന്ധിച്ച് വീണ്ടും തിരിച്ച് സംസാരമാകും. പിന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനോ നാമം ജപിക്കാനോ സമയം കിട്ടത്തില്ല. ആ സംസാരത്തെക്കുറിച്ചും അതിനെ ന്യായീകരിക്കാനും നമ്മളെ സമയം വെറുതെ വേസ്റ്റ് ആകുകയാണ് ചെയ്യുന്നത്. അപ്പൊ മരണം ഏത് സമയവും നമ്മളെ സമീപിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വാക്കിനെ നിയന്ത്രിക്കണം. അനാവശ്യമായിട്ട് സംസാരിക്കാൻ പാടില്ല. ഒരാളടുത്ത് സംസാരിക്കുമ്പോൾ അയാൾക്ക് പ്രിയകരമാകുന്ന രീതിയിൽ സംസാരിക്കുക. കുത്തി നോവിച്ച് അവരെ മനസ്സിനെ അജിറ്റേറ്റ് ചെയ്യുന്ന, മനസ്സിനെ ഇളക്കുന്ന രീതിയിൽ, വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്. വളരെ മിതമായി സംസാരിക്കുക. നാട്ടുകാര്യം, പണം ഉണ്ടാക്കുന്നത് എങ്ങനെ, തത്വശാസ്ത്രം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കരുത്. ഇവയെല്ലാം
തവളയെ പോലെ മൃത്യുവിനെ വിളിച്ചു വരുത്തിയാണ് ചെയ്യുന്നത്. അപ്പോ സംസാരം നമ്മളെ ഭക്തിക്ക് പ്രശ്നമാണ്, അതിനെ നിയന്ത്രിക്കുക. അതാണ് ആദ്യം. അപ്പൊ ഉപയോഗശൂന്യമായ കാര്യങ്ങൾ സംസാരിക്കരുത് എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും മൗനമായിട്ട് ഇരിക്കുക എന്നാണോ? നമ്മളുടെ സംസാരം എങ്ങനെ നിയന്ത്രിക്കാം? ഇപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട്സ് വന്ന് സംസാരിക്കും, ഇല്ല ഞാൻ ഒന്നും സംസാരിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണോ? അങ്ങനെയല്ല, ആവശ്യത്തിന് സംസാരിക്കുക. പിന്നെ അവരുടെ ഡിസ്കഷനിലും അല്ലെ എന്തെങ്കിലും സിനിമയുടെ കാര്യം അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള പൊളിറ്റിക്സ് അങ്ങനത്തെയൊക്കെ സംഭാഷണം വരുമ്പോൾ നമ്മൾ പയ്യെ അതിൽ നിന്ന് മാറുക. പിന്നെ കുറെ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും നമുക്ക് ഇതിലൊന്നും താല്പര്യം ഇല്ല എന്ന് പറഞ്ഞ് അത് മാറുക. അപ്പം മിതമായി സംസാരിക്കുക. എന്നാൽ കൂടുതൽ ഒരു കാര്യത്തെ കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഏതാണ് നമ്മളെ സംസാരത്തിന് ഏത് ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം. ഭഗവാനെ കുറിച്ച് നമുക്ക് എത്ര വേണേലും സംസാരിക്കാം അല്ലെ? അപ്പൊ ആ സംസാരത്തില് ഉള്ള കൃഷ്ണ ആഗ്രഹം വരുവാണെങ്കിൽ എന്ത് ചെയ്യാ? ഭഗവാന്റെ ലീലകൾ പറയൂ, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിക്കൂ. അങ്ങനെ നമ്മളുടെ വാക്കുകളെ നിയന്ത്രിക്കുക. ഇപ്പൊ പുസ്തകങ്ങൾ, പത്രങ്ങൾ, TV, റേഡിയോ, ടോക്ക് ഷോകൾ, ഇന്റർനെറ്റ് ഇതിലുള്ള കാര്യങ്ങളായിരിക്കും സംസാരിക്കുക. ഭൗതികവാദികൾ ഇതെല്ലാം സംസാരിക്കും. ആത്മീയ ഉന്നമനത്തിന് ഇതൊന്നും നമ്മളെ സഹായിക്കില്ല. അതിനാൽ കൃഷ്ണാവബോധത്തിലെ കൃഷ്ണന്റെ കഥ ശ്രവിക്കുകയും അതിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതിന്റെ സങ്കീർത്തനവും നടത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് വാക്ക്. രണ്ടാമത്തത് മനസ്സ്. മനസ്സിന്റെ തൃഷ്ണ. നമുക്കറിയാം മനസ്സെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ചഞ്ചലമാണല്ലേ? ചഞ്ചലം ഹി മന കൃഷ്ണ. അപ്പൊ മനസ്സ് പായുമ്പോ നമുക്ക് നിയന്ത്രിക്കാൻ വളരെ പ്രയാസമാണെന്നാണ് അർജുനൻ തന്നെ പറഞ്ഞത്. വായുവിനെ എനിക്ക് നിയന്ത്രിക്കാം, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയില്ല. മനസ്സിന്റെ കെട്ടഴിച്ചു വിട്ടാൽ അന്ധകാരമാണ് ഫലം. ഇപ്പൊ മനസ്സെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ പണം ഉണ്ടാക്കി ജീവിതത്തിലെ സന്തുഷ്ടി എത്ര പണം ഉണ്ടാക്കിയിട്ട് സന്തുഷ്ടി കിട്ടുന്നില്ല. നമുക്ക് വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, ഇന്ന് വരെ അങ്ങനെ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം ഇതെല്ലാം ഉണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും നമുക്ക് സമാധാനം കിട്ടുമോ? മനസ്സിന് ഇതൊന്നും കിട്ടിയിട്ടും മതിയാവത്തില്ല, ഇനിയും വേണം. അസംതൃപ്തി മാത്രമാണ് മനസ്സ് നമുക്ക് തരുന്നത്. അപ്പൊ പണത്തിനും പ്രശസ്തിക്കും പുറകെ നമ്മൾ പോവുകയാണെങ്കിൽ അത് മായയാണ്. മായ ഇല്ലാത്തതെന്തോ മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതെന്തോ അതാണ് മായ. ഭൗതികമായിട്ടുള്ളതെല്ലാം മായയാണ്. അതായത് മായ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതാണ് ജീവിതം, ഭൗതികതയാണ്, പൂർണ്ണ സംതൃപ്തി കിട്ടുന്ന ഭൗതികമായിട്ടുള്ള ജീവിതമാണ്. ഈ ചിന്തയാണ് മായ. ഈ ജീവിതത്തിലെ ഇരുട്ടാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. വെളിച്ചം എന്താണ്? ഭഗവാനോടുള്ള ഭക്തിയാണ് നമുക്ക് വെളിച്ചമായിട്ടുള്ളത്. അത് മനസ്സിലാക്കുന്നില്ല. അതാണ് മായ. അപ്പൊ ഈ മനസ്സ് മായയ്ക്ക് അധീനപ്പെട്ട് നമ്മൾ ചിന്തിക്കും, ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും നല്ലത്, ഇതിലേക്ക് പോയാൽ മതി എന്ന് നമ്മളെ മനസ്സിനെ അങ്ങോട്ട് വലിച്ചെടുത്തോണ്ട് പോകും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. മനസ്സാണ് രാജാവ്. ശുദ്ധമായ മനസ്സ്, ശുദ്ധമായ ഇന്ദ്രിയങ്ങൾ. ആത്മീയ അധപ്പതനം, മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കൃത്രിമ ശ്രമം. അപ്പൊ മനസ്സിനെ മറ്റൊരു രീതിയിലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. പല രീതിയിൽ നിയന്ത്രിച്ചാൽ പോലും ആത്മീയമായിട്ട് നമുക്ക് അധപ്പതനം മാത്രമേ സംഭവിക്കൂ. അപ്പൊ എങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സർപ്പിച്ചാൽ മാത്രമേ നിയന്ത്രിക്കാൻ പറ്റൂ. നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ നാമം ജപിച്ച് ശ്രദ്ധയോടെ ജപിച്ച് നോക്കൂ. അപ്പൊ നമുക്കറിയാം നാമം ജപിക്കുമ്പോഴും നമ്മളെ മനസ്സ് പല പല കാര്യങ്ങളായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാമത്തിനെ കുറിച്ച് കേൾക്കില്ല. പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്യൂ. ഭഗവാൻ പറഞ്ഞില്ലേ, അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന
അപ്പോ അഭ്യാസവും വൈരാഗ്യവും കൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ മനസ്സിന്റെ അനിയന്ത്രിതമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് മനസ്സിന്റെ ഒരു സ്വഭാവം. പിന്നീട് നിരാശയിൽ നിന്നുണ്ടാകുന്ന ക്രോധം. അപ്പൊ നമ്മള് മനസ്സ് ഇങ്ങനെ ആഗ്രഹിച്ച് കിട്ടാതെ വരുമ്പോഴാണ് നമുക്കത് ക്രോധമായി മാറുന്നത്. അപ്പൊ മനസ്സ് കാരണം ഉണ്ടാകുന്ന ഒരു തൃഷ്ണയാണ് അടുത്തത് ക്രോധം. അപ്പൊ മൂന്നാമത്തത് ക്രോധം. ഇപ്പൊ വാചകത്തിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത മനസ്സ്. ഈ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം? നമ്മൾ നാമം ജപിക്കുമ്പോൾ വീണ്ടും വീണ്ടും മനസ്സിനെ തിരിച്ചു കൊണ്ടുവന്ന് നാമത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പൊ ഈ മനസ്സ് നിയന്ത്രിക്കാതെ വരുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ ഒരുപാട് വരും. ആഗ്രഹം സാധിക്കാതിരിക്കുമ്പോൾ ക്രോധം ഉണ്ടാകുന്നു. അപ്പൊ അതാണ് അടുത്തത് ക്രോധം. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ, സ്മൃതി ഭ്രംശോ ബുദ്ധിനാശോ, ബുദ്ധിനാശാഹി പ്രണശ്യതി. ഈ ക്രോധം കാരണം നമുക്ക് നമ്മളുടെ ബുദ്ധി വരെ ഇല്ലാതാകുന്നു. ബുദ്ധി വേണ്ടതെന്ത് വേണ്ടാത്തത് എന്തെന്നുള്ള ബുദ്ധി ഇല്ല. നമ്മളെ ഓർമ്മ പോകുന്നു. നമുക്കറിയാം എന്താണ് ഒരാളെ കൊല്ല ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്കറിയാം. ആ ബുദ്ധി നമുക്കുണ്ട്. പക്ഷെ ദേഷ്യം വന്നാൽ കൈയും കണ്ണും ഒന്നും കാണില്ല, എന്തും ചെയ്യും. അതാണ് നമ്മളുടെ ക്രോധാത് ഭവതി സമ്മോഹം ഉണ്ടാകുന്നു, സ്മൃതി ഓർമ്മയില്ലാതാകുന്നു, ബുദ്ധിനാശം ഉണ്ടാകുന്നു. അങ്ങനെ കുഴിയിൽ വീഴുന്നു, നമ്മൾ തെറ്റിലേക്ക് പോവുകയാണ്. അപ്പൊ ക്രോധത്തെ നിയന്ത്രിക്കണം. എപ്പോഴാണ് ക്രോധം വരുന്നത്? നമ്മൾ എന്തേലും ഒരു കാര്യം ആഗ്രഹിച്ച് അത് സാധിച്ചില്ലെങ്കിൽ ക്രോധം വരുന്നു. അപ്പോ ഈ ക്രോധത്തെ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കാം? ക്രോധത്തെ നമുക്ക് പോസിറ്റീവായിട്ട് ക്രോധം വരാം. പോസിറ്റീവായിട്ട് ക്രോധം വരിക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനത്തിന് ഇത് ഉപയോഗിക്കാം. ഉദാഹരണം ജഗായി മതായിയും നിത്യാനന്ദ പ്രഭുവിന്റെ തലയിൽ അടിച്ച് ചോര വരുന്നു എന്ന് അറിഞ്ഞപ്പോ ചൈതന്യ മഹാപ്രഭു അത്രയും കരുണാമയനായിട്ടുള്ള അവതാരമാണ് ഭഗവാന്റെ. ആദ്യമായിട്ട് അദ്ദേഹത്തിന് ക്രോധം വന്ന ഈ ഒരു സംഭവത്തിലാണ്. അദ്ദേഹം തന്റെ ചക്രം എടുത്തു. അപ്പൊ തന്റെ ഭക്തന്മാര് അല്ലെ തന്റെ ഭഗവാന് വേണ്ടി, ഭഗവാന് എതിരായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് ക്രോധം വരാം. പക്ഷെ ആ ക്രോധവും നമ്മൾ നിയന്ത്രിതമായിട്ട് വരുത്തേണ്ടതാണ്. അനാവശ്യമായിട്ട് ക്രോധം വന്ന് ഇപ്പൊ നമ്മൾ ഭക്തന്മാരാകുമ്പോൾ നമ്മുടെ ഭഗവാനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ സഹിക്കില്ല. അപ്പൊ നമുക്ക് ദേഷ്യം വരും എന്ന് പറഞ്ഞ് നമ്മൾ അവരെ ആയിട്ട് വഴക്കുണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് പോകാൻ പാടില്ല. പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. നമുക്ക് പറഞ്ഞു ജയിക്കാൻ കഴിയില്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് നമ്മൾ പോവുക. നമുക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ പോവുക. അപ്പോ ഭഗവാനെ നിന്ദിക്കുകയും ഭക്തന്മാരെ നിന്ദിച്ചാലും നമുക്ക് ക്രോധം വരാം. അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നിന്ന് പോവുക. അപ്പൊ ക്രോധത്തെ നമുക്ക് ഭഗവാന് വേണ്ടിയാക്കാം. മറ്റുള്ള കാര്യങ്ങളിൽ ക്രോധം ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ചിലർക്ക് കളിയാക്കിയാൽ ദേഷ്യം വരും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ദേഷ്യം വരും. ഇതെല്ലാം നമുക്ക് സഹനശക്തി വരണം. ഞാൻ ആഗ്രഹിച്ച കാര്യം സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള എല്ലാം സഹിക്കാനുള്ള ശക്തി നമുക്ക് ഉടലെടുക്കണം. അപ്പോ ക്രോധം വരുമ്പോൾ നമ്മൾ അതിനെ സഹിക്കുക. ക്രോധം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പോകാതിരിക്കുക. അപ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളിൽ പോയി നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണെങ്കിൽ നമ്മൾ അതിൽ കൂടുതൽ സ്റ്റോക്കിനൊന്നും പോകാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ക്രോധത്തെ നിയന്ത്രിക്കാം. പ്രതികരിക്കാതിരിക്കുക. ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും പറയും, ഇപ്പൊ ഭക്തിയിൽ ആദ്യമായിട്ട് വരുമ്പോ നമ്മൾ ഒരുപാട് കുത്തുവാക്കുകൾ പറയുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത് ഏറ്റുവാങ്ങേണ്ട ഒരുപാട് കേസസ് വരും. നമ്മൾ അത് സഹിക്കുക, തിരിച്ച് പ്രതികരിക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്താൽ ആ ഒരു സമയത്ത് നമ്മളുടെ ആ സഹനശക്തി കാരണം നമുക്ക് തന്നെയായിരിക്കും സമാധാനം. ഇല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും വാക്തർക്കത്തിലേക്ക് പോയി വീണ്ടും നമുക്ക് ദേഷ്യവും സങ്കടവും വിഷമവും എല്ലാം വെറുതെ കുറെ നമ്മുടെ ഭക്തിയിലെ സമയം പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു അല്ലെ, തൃണാദബി സുനീചേന തരൂരബി സഹിഷ്ണുന. ഇപ്പൊ ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തി, കാറ്റ് ചെയ്താലും വെയിലേറ്റാലും മഴ പെയ്താലും എല്ലാം വെട്ടാൻ വരുന്നവനെ പോലും അവന് വരെ തണല് കൊടുക്കുന്നതാണ് ഒരു മരം. അപ്പോ അത്രയും സഹിക്കാനുള്ള മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ വരിക. അതെങ്ങനെ വരും?
ഇതിനെല്ലാം ഭക്തി ചെയ്താൽ മതി, നാമം ജപിച്ചാൽ മതി, നമുക്ക് ക്രോധത്തിനെയും നിയന്ത്രിക്കാം. അപ്പൊ ഭഗവാനുമായിട്ട് റിലേറ്റ് ചെയ്യാതെ ഇതൊന്നും നടക്കില്ല. ആർട്ടിഫിഷ്യൽ ആയിട്ട് നമുക്ക് ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. നാമം ജപിക്കുക, ഭക്തിയുത സേവനം ചെയ്യുക, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതിലൂടെ നമുക്കിത് നിയന്ത്രിക്കാൻ സാധിക്കും. അടുത്തത് നാക്ക്, നമ്മുടെ നാവ്. നാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് രുചി, നമ്മുടെ എന്ത് കണ്ടാലും കഴിക്കാനുള്ള ആഗ്രഹം. നാവിന് ഭക്ഷ്യവസ്തുക്കൾ രുചിക്കാൻ ആഗ്രഹമുണ്ട്. 6 തരം രുചികളുണ്ട്. അതായത് എരിവ്, പുളി, പിന്നെന്താ, കയ്പ്, ഉപ്പ് രസമുള്ളത്, മധുരമുള്ളത്, അങ്ങനെ പല രുചികളുണ്ട്. അപ്പൊ ഈ നാവിന് ഇങ്ങനെയുള്ള പല രുചിയും ആസ്വദിക്കാനാണ് ആഗ്രഹം. അപ്പൊ നമ്മൾ ഈ നാവിന്റെ രുചി എന്താണ്? നമുക്ക് രുചി കഴിക്കാൻ ആഗ്രഹം വന്നാൽ തിന്നാതിരിക്കാൻ പറ്റുമോ? നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെ നാവിന്റെ രുചിയെ നമ്മൾ നിയന്ത്രിക്കാം? ഭഗവാന്റെ പ്രസാദം മാത്രം കഴിച്ചുകൊണ്ട്. ഹരേ കൃഷ്ണ. ഭഗവത് പ്രസാദം എന്ന് പറഞ്ഞാൽ തന്നെ എന്തൊക്കെയാണ്? ഉള്ളി വെളുത്തുള്ളി പാടില്ല, മാംസാഹാരം പാടില്ല, അങ്ങനെയുള്ള ചായ കാപ്പിയൊന്നും പാടില്ല. അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഭഗവാന് നിവേദിച്ച് പ്രസാദമായിട്ട് നമ്മളുടെ നാവിനെ നിയന്ത്രിക്കാം. അങ്ങനെ നമ്മൾ അതിന്റെ രുചി നമുക്ക് ആസ്വദിക്കാം. അപ്പൊ നിയന്ത്രിതമായി പ്രസാദം കഴിക്കുന്നതിലൂടെ നാവിന്റെ തൃഷ്ണയെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ലളിതമായ സാത്വിക ഭക്ഷണമാണ് ഇത്. അപ്പൊ നിശ്ചിത സമയത്ത് നമ്മൾ നാവിന് രുചി കൊടുക്കുക. റെസ്റ്റോറന്റുകളിലുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മളെ ശരീരത്തിന് യുക്തമായിട്ടുള്ള ആഹാരം കഴിക്കുക. നമ്മളെ ശരീരത്തിന് ഏത് തരം ആഹാരമാണ് എന്താണ് ഏത് കൃത്യമായിട്ടുള്ള സമയത്ത്. അതുപോലെ ഈ കടകളിലുള്ള ഫുഡ് ഇപ്പൊ തന്നെ അറിയാല്ലേ, ഒരുപാട് പേര് മരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കടകളിൽ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെജിറ്റേറിയൻ ഫുഡ് ആയാൽ പോലും നമ്മൾ കഴിവതും റെസ്റ്റോറന്റുകളിൽ നിന്ന് കഴിക്കാതിരിക്കുക. കാരണം അവര് പാചകം ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലെ അവബോധം നമ്മളുടെ ഫുഡിൽ വരും. അത് ഫിസിക്കലി കാണത്തില്ല, നമ്മൾ പോലും അറിയില്ല. അപ്പൊ ഈ പാചകം ചെയ്യുന്നവന്റെ മനസ്സിലുള്ള എന്താണ്? അവൻ ദേഷ്യവും ക്രോധവും കാമവും ഉള്ളവനാണ് ഈ ആഹാരം ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അവന്റെ അവബോധം ഈ കഴിക്കുന്നവരിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ്, നമ്മൾ പോലും അറിയുന്നില്ല. ഈ ഒരുപാട് റെസ്റ്റോറന്റ് ഫുഡ് കഴിക്കുന്നവർക്ക് അവർക്ക് ഒന്ന് അസുഖം വരും, പെട്ടെന്ന് തന്നെ ശരീരം ഭയങ്കര അസുഖം വരും. അപ്പോഴുള്ള നാവിന്റെ രുചിക്ക് വേണ്ടി കഴിക്കുന്നതാണ്. പിന്നീട് എന്താണ്? അവന് ഈ ദേഷ്യവും മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയില്ല, സങ്കടം, ഓരോ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഡിപ്രഷൻ ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ പല പല കാര്യങ്ങൾ അല്ലാതെയും ബാധിക്കുന്നു. അതുകൊണ്ട് റെസ്റ്റോറന്റുകളിലെ ഫുഡ് കഴിക്കാതെ നമ്മൾ തന്നെ വീട്ടിൽ സാത്വികമായിട്ടുള്ള ഭക്ഷണം വെച്ച് ഭഗവാന് സമർപ്പിച്ചിട്ട് കഴിക്കുക. അപ്പോൾ നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അടുത്തത് ഉദരം. ഉദരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്. അമിതമായ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം. ചിലപ്പോ നമുക്ക് എത്ര കഴിച്ചാലും മതിയാകത്തില്ല, വീണ്ടും വീണ്ടും കഴിച്ച് വയറ് നിറയ്ക്കും. ജീവിക്കാൻ വേണ്ടി കഴിക്കുക, കഴിക്കാൻ വേണ്ടി ജീവിക്കുകയല്ല. നമ്മളെ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ആഹാരം കഴിക്കുക. ഇപ്പൊ പ്രസാദം മാത്രം കഴിച്ചാലും ചിലര് പ്രസാദം ആവശ്യത്തിൽ കൂടുതൽ കഴിക്കും. അങ്ങനെയും കഴിക്കാൻ പാടില്ല, ആവശ്യത്തിന് മാത്രം കഴിക്കുക. അപ്പൊ നമ്മളെ ഉദരത്തിനെ കൺട്രോൾ ചെയ്യാനാണ് ഏകാദശിയും അതുപോലെ ജന്മാഷ്ടമി പോലുള്ള ദിവസങ്ങളിൽ നമ്മൾ വ്രതമെടുക്കും. അങ്ങനെ വ്രതമെടുക്കുന്ന കൊണ്ട് നമ്മളുടെ ഉദരത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഉദരത്തിനെ നിയന്ത്രിക്കാം. അപ്പൊ ഈ പറയുന്ന നാവ്, ഉദരം, ജനനേന്ദ്രിയം ഇതെല്ലാം സ്ട്രെയിറ്റ് ലൈൻ ആണ് അല്ലെ. നമ്മുടെ നാവിന്റെ നേരെ താഴെ നമ്മുടെ വയറിരിക്കുന്നു, വയറിന് നേരെ താഴെ ജനനേന്ദ്രിയം. ഇത് ഈ സ്ട്രെയിറ്റ് ലൈനിൽ ഇരിക്കുന്നതാണ്. ഈ നാവിൽ നിന്നാണ് തുടങ്ങുന്നത്. നാവിൽ നിന്ന് വയറ് ഫുള്ള് നിറയ്ക്കാൻ പോകുന്നു, പിന്നീട് ജനനേന്ദ്രിയം. അപ്പൊ ജനനേന്ദ്രിയം എന്താണ്? ജനനേന്ദ്രിയം അനാവശ്യമായിട്ടുള്ള തൃഷ്ണ, സുഖത്തിന് വേണ്ടി അനാവശ്യമായിട്ട് മറ്റു സ്ത്രീകളോടും പുരുഷന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കാനുമുള്ള ആഗ്രഹം. എന്നാൽ ഇവിടെ ഭക്തി ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് തന്റെ ഭാര്യയും ഭർത്താവുമായിട്ട് മാത്രം ഉള്ള ബന്ധത്തിൽ ജനനേന്ദ്രിയം ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്നത് എന്തിനായിരിക്കണം?
ഭക്തരായ കുട്ടികളെ, കൃഷ്ണാബോധമുള്ള ഒരു കുട്ടിയെ ഉണ്ടാക്കാൻ വേണ്ടിയായിരിക്കണം നമ്മൾ ആ ജനനേന്ദ്രിയത്തിന്റെ തൃഷ്ണയെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഉപയോഗിച്ചാൽ അത് നമ്മളുടെ ഭക്തിക്ക് വിനാശമേ തരികയുള്ളൂ. ഇപ്പൊ ഈ ഒരു തൃഷ്ണ വരുന്നത് ആദ്യം നമ്മൾ ചിന്തിക്കും, പിന്നെ നമ്മൾ അതിനെ പ്ലാൻ ചെയ്യും, അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് സംസാരിക്കും, പിന്നെ അത് പ്രവർത്തിക്കും. ഇതാണ് ഇങ്ങനെ ഈ ജനനേന്ദ്രിയത്തിന്റെ തൃഷ്ണ തുടങ്ങുന്നത് ചിന്തയിൽ കൂടെയാണ്. ഇത് ഈ പിക്ചറിൽ ആരെയാണ് കാണിച്ചിരിക്കുന്നത്? ഈ പടത്തിൽ കാണാം, ആരാണ്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ആ പറഞ്ഞോളൂ. കേൾക്കാം മാതാജി. ഒരു ബ്രാഹ്മണനാണോ? ആ ബ്രാഹ്മണനാണ്. എന്ത് ബ്രാഹ്മണാന്ന് പറയാമോ? എന്താ പേര്? അജാമിളനാണോ? അജാമിളൻ. വെരി ഗുഡ്, അജാമിളൻ. അജാമിളൻ ആണല്ലേ? എത്ര നല്ല ബ്രാഹ്മണനായിരുന്നു. പക്ഷെ ഒരു സ്ത്രീ ഒരു പുരുഷനുമായി ബന്ധപ്പെടുന്നത് അദ്ദേഹം കാണാനിടയായി. അത് കണ്ടു കഴിഞ്ഞപ്പോ തൊട്ട് അദ്ദേഹത്തിന്റെ തൃഷ്ണ വന്നു. അതിനുശേഷം അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അതിനുശേഷം സ്വന്തം ഭാര്യയെയും അമ്മയെ അച്ഛനെ എല്ലാരെയും ഇറക്കി വിട്ടു. പിന്നെ ഈ സ്ത്രീയെ എങ്ങനെ എന്റെ കൂടെ കൊണ്ടുവരുത്താം എന്നുള്ള ചിന്ത തുടങ്ങിയിട്ടാണ് അതിന് ആസൂത്രണം പ്ലാൻ ചെയ്തു. പിന്നെ ഇവരുമായിട്ട് കൂടിച്ചേർന്ന് എല്ലാം ചെയ്യാൻ തുടങ്ങി. പിന്നെ അവരുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ ജനനേന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ കഴിയാതെയായി. അദ്ദേഹം അത്രയും പാപം. ഇപ്പൊ പരസ്ത്രീ ബന്ധങ്ങൾ എല്ലാം വളരെ തെറ്റാണ്. അപ്പൊ ഈ പറയുന്ന തൃഷ്ണകൾ നമ്മള് പിടിച്ചു വെക്കാൻ പറ്റാത്ത ഇത്. അതായത് നമ്മളിപ്പം മൂത്ര എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ മൂത്രം ഒഴിക്കുന്നു, അത് നമ്മൾ പിടിച്ചു വെക്കാൻ പാടില്ല. അപ്പോ അത് നമുക്ക് തോന്നുമ്പോ അപ്പൊ തന്നെ ചെയ്യണം. അതുപോലെ ചുമയ്ക്കാൻ തോന്നുന്നു, നമ്മൾ അപ്പൊ തന്നെ ചുമയ്ക്കുക. പിന്നെ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് അങ്ങനെ നമ്മൾ പിടിച്ചു വെക്കുകയാണെങ്കിൽ, നമുക്ക് ബാത്റൂമിൽ പോകാൻ തോന്നുന്ന ആ സാഹചര്യമൊക്കെ നമ്മൾ പിടിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ ശരീരത്തിനെ തന്നെ ബാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ജനനേന്ദ്രിയം മറ്റു സ്ത്രീകളുമായി ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്നത് അതിനെ നിയന്ത്രിക്കുക. അതെങ്ങനെ നിയന്ത്രിക്കാം? നമ്മളൊരു ഗൃഹസ്ഥ ജീവിതം സ്വീകരിക്കുമ്പോൾ നമ്മളുടെ ഭാര്യ ഭർത്താവ്, ഒരു ഭാര്യ ഒരു ഭർത്താവ്, ആ ഒരു രീതിയിൽ നല്ലൊരു ഭക്തനായിട്ടുള്ള കുട്ടിയെ ഉണ്ടാക്കാനായിട്ട് മാത്രം ഉപയോഗിക്കുക. ഈ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണാവബോധത്തിലൂടെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ പ്രേരണകൾ സഹിക്കുന്നു, ഇത് ബോധപൂർവമായ പ്രവൃത്തിയാണ്, അടിച്ചമർത്തലല്ല. നമ്മൾ ഇതൊന്നും കഷ്ടപ്പെട്ട് പിടിച്ചു വെക്കേണ്ടതല്ല. നാച്ചുറൽ ആയിട്ട് നമുക്ക് ഇതിലൊന്നും താല്പര്യം ഇല്ലാതാകും. അതാണ് ആദ്യം തന്നെ പറഞ്ഞത്. നമുക്ക് ആ ആഗ്രഹത്തിനെ വേരോടുകൂടി എടുത്തു കളയും. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചു വെക്കുകയല്ല. നാവിന്റെ രുചി ഇപ്പൊ തന്നെ കുറെ മാതാജിമാര് ഇപ്പൊ എന്തേലും പണ്ടൊക്കെ നമ്മൾ നോൺ വെജ് ഒക്കെ കഴിക്കുന്നവരായിരുന്നു. പക്ഷെ ഇപ്പോഴോ നമുക്കത് കണ്ടാൽ കഴിക്കാനായിട്ടേ തോന്നുകയില്ല, അല്ലെ? നമുക്ക് അതിന്റെ ആ പിടിച്ചു വെച്ചിട്ട് നമ്മൾ നിയന്ത്രിക്കുകയാണോ ചെയ്യുന്നത്? നമ്മളെ നാവിന്റെ രുചി എടുക്കുകയാണെങ്കിലും നമുക്ക് ദേഷ്യമാണെങ്കിൽ പോലും നമ്മൾ പിടിച്ചു വെച്ചേക്കുവാണോ? ഇപ്പോ നമുക്ക് നാച്ചുറൽ ആയിട്ട് അതിനോടുള്ള താല്പര്യം ഇല്ലാതിരിക്കുകയാണ്, അല്ലെ? അങ്ങനെ ഹരേ കൃഷ്ണ. ഒരു ഇഷ്ടല്ല മാതാജി. അതാണ് ഭക്തിയുത സേവനം. ഇപ്പൊ ഭക്തിയുത സേവനം കൊണ്ട് അടിച്ചമർത്തി വെക്കുകയല്ല, നമ്മൾ അത് നാച്ചുറൽ ആയിട്ട് നമുക്ക് ഈ ഉള്ള തൃഷ്ണകൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നു. നമുക്കത് ആഗ്രഹം പോലും വരുന്നില്ല. കാരണം എന്താണ്? നമുക്ക് ഈ ഭക്തിയിൽ കൂടുതൽ രുചി കിട്ടി. നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭക്തിയുത സേവനം ചെയ്യാനും ഹയർ ടേസ്റ്റ് കിട്ടിയത് കൊണ്ട് ഈ കാര്യങ്ങൾ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇതാണ് ആദ്യത്തെ ശ്ലോകം. വാചോവേഗം, മനസ്സ ക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, ഏതാൻ വേഗാൻ യോ വിഷയേന ധീരഃ സർവാമപീമാം പൃഥ്വീംസ ശിഷ്യാത്. അപ്പൊ ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നവന്, സഹിക്കാൻ പറ്റുന്നവന് ലോകമെമ്പാടും ശിഷ്യന്മാരെ
ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യത ഉള്ളവനാണ്. ഇതാണ് ആദ്യത്തെ നിർദ്ദേശം. അപ്പൊ ആദ്യത്തെ നിർദ്ദേശത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത, അതായത് നമ്മൾ നിയന്ത്രിക്കേണ്ട 6 കാര്യങ്ങളാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ